ഇന്ന് ഞാൻ ഇവിടെ കണ്ടത് അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലാണ്. ഡിഫറെൻറ്റ് ഐഡിയാസ് ഉള്ള ആൾക്കാർ ഒരുമിച്ച് വരുമ്പോൾ ദാറ്റ് വിൽ ആക്ച്വലി വർക്ക് വണ്ടേഴ്സ്. ഹായ്. സോ ഇപ്പോൾ സ്റ്റാർട്ടപ്പ് സാറ്റർഡേൻ്റെ ഫസ്റ്റ് ഇവൻ്റ് ആണ് കൊല്ലത്ത് നടക്കുന്നത്. സോ ഇതുപോലെ തന്നെ ആരൻ കുറേ ഇവൻറ്റ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. സോ മൈ ക്വസ്റ്റ്യൻ ഈസ് വാട്ട് വാസ് ഡിഫറെൻറ്റ്? എന്തായിരുന്നു വ്യത്യാസപ്പെടുത്തിയതിൽ ബാക്കി ഇവൻറ്റ്സിൽ നിന്ന്? Okay, that's a very good question. What I believe is നമ്മൾ ഈ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് ഐഡിയാസ് ഷെയർ ചെയ്യുന്നു. ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ വിത്ത് സിമിലർ ആൻഡ് വെരി ഡിഫറെൻറ്റ് ഐഡിയാസ് മീറ്റിംഗ് അറ്റ് എ കോമൺ പ്ലേസ്. എന്നിട്ട് ട്രൈങ് ടു ഇംപ്രൂവ് ദെയർ പ്രോജക്റ്റ്, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒരു ചെറിയ ഡൗട്ടാണെങ്കിലും ഒരു എന്തായാലും ലൈക്ക് എവറിബഡി ഹാവ് സർട്ടൻ റിക്വസ്റ്റ്സ് ആൻഡ് പ്രീ റിക്വസ്റ്റ്സ് ആൻഡ് എവറിബഡി നീഡ് സർട്ടൻ റിസോഴ്സസ്. ഇപ്പം മേ ബി അത് നിങ്ങളുടെ കമ്പനിക്ക് വേണ്ട ടെക് ആയിരിക്കാം, വാട്ട് എവർ ഇറ്റ് മേ ബി. അപ്പം ഇതേപോലുള്ള ഡിഫറെൻറ്റ് ആൻഡ് മേ ബി സിമിലർ ഐഡിയാസ് ഉള്ളവർ ഒരുമിച്ച് വരുമ്പോഴത്തേക്കും ദീസ് ഓപ്പൺ മൈൻഡഡ് പീപ്പിൾ വിൽ ആക്ച്വലി ഷെയർ ഐഡിയാസ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇന്ന് ഞാൻ ഇവിടെ കണ്ടത് അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലാണ്. അതായത് ഡിഫറെൻറ്റ് ഐഡിയാസ് ഉള്ള ആൾക്കാർ ഒരുമിച്ച് വരുമ്പോൾ ദാറ്റ് വിൽ ആക്ച്വലി വർക്ക് വണ്ടേഴ്സ്. അതായത് ടെക്നിക്കലി ഉള്ള ഒരാൾ അഗ്രികൾച്ചറുമായിട്ട് കൊളാബ് ചെയ്തിട്ട് അങ്ങനെ കുറേ എന്താ പറയുക ഐഡിയാസ് മുന്നേറ്റേക്ക് കൊണ്ടുവരുന്നു. സോ വാട്ട് ഹാപ്പൻ ടുഡേ വാസ് നത്തിങ് ഷോർട്ട് ഓഫ് മാജിക്കൽ. അതായത് എല്ലാ ഐഡിയാസും can go together and cross domains can work together. അത് ഈ സ്റ്റാർട്ടപ്പ് സാറ്റർഡേ മുമ്പോട്ടേക്ക് കൊണ്ടുവരുന്ന ഒരു വലിയ ഇനിഷ്യേറ്റീവാണ്. ആൻഡ് ഐ ഫെൽറ്റ് ആൻഡ് ഐ ആം ഫീലിംഗ് വെരി കോൺഫിഡൻറ്റ് അബൌട്ട് ദിസ്. ആൻഡ് യാ, അതാണ് ഞാൻ ഇവിടെ കണ്ട ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്.